ഹായ്, വെൽക്കം ടു ജിഷാസ് പാൻട്രി. എല്ലാവരും സുഖമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഞാനും ഇവിടെ സുഖമായിട്ടുണ്ട്. ഞാനിന്ന് ഒരു തക്കാളി പുലാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റുള്ളൊരു റൈസാണ്. കുട്ടികൾക്കൊക്കെ വന്നിട്ട് ഇപ്പം നവരാത്രി ടൈമിൽ വന്നിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ്. പിള്ളേർക്കൊക്കെ നല്ലോണം ഇഷ്ടം വരും. അത്യാവശ്യം ഒരു ബിരിയാണിയുടെ ഒരു ഫ്ലേവറൊക്കെ വരുന്നത് കാരണം നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. അതേപോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. നമുക്ക് എത്രയും പെട്ടെന്ന് അത് ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് തക്കാളി പുലാവ് എങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കാം. പുലാവെന്നോ ബിരിയാണിന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഞാനിപ്പോൾ 2 ഗ്ലാസ് ജീരകശാല റൈസ് വെള്ളത്തിൽ കുതിർത്തിട്ട് കഴുകിയിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 4 തക്കാളി, 2 സവാള, 5 പച്ചമുളക്. ഇതാണ് ഇതിൽ ഫസ്റ്റായിട്ട് നമ്മൾ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ്. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് ഓരോന്ന് ചേർക്കുമ്പോൾ പരിചയപ്പെടാം. ഞാനിപ്പോൾ നെയ്യിലാണ് ഇത് ചെയ്യുന്നത്. ഫുള്ളും നെയ്യിലല്ല, ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ റീഫൻഡ് ഓയിലും യൂസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് നെയ്യുടെ ആവശ്യമുണ്ട് ഇതിൽ ഓയിൽ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതിലേക്ക് ഞാൻ വന്നിട്ട് പട്ട, ഗ്രാമ്പ്, ഏലക്ക ഇത് 3 പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങി ആഡ് ചെയ്തിട്ടുണ്ട്. അതൊരു സ്പെഷ്യൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇട്ടുന്നേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ആ ഒരു ടേസ്റ്റ് എക്സ്ട്രാ കിട്ടേണ്ടിയിട്ട് ഇട്ടതാണ്. പിന്നെ ഇതിലേക്ക് വന്നിട്ട് 2 സവാള അരിഞ്ഞു വെച്ചത് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഒരുപാട് ഗോൾഡൻ കളർ ബ്രൗൺ ആകുമൊന്നും വേണ്ട. അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ആഡ് ചെയ്തിട്ട് വഴറ്റിയെടുക്കുക. ഞാനിപ്പം പച്ചമുളക് 4ഓ 5ഓ ഇടുന്നുണ്ട്. ആക്ച്വലായിട്ട് വന്നിട്ട് പച്ചമുളകിൻ്റെ എരു മാത്രമാണ് ഇതിൻ്റെ എരിവ് എന്ന് സ്പൈസി എന്ന് പറയുന്നത്. അതുകൊണ്ട് പച്ചമുളക് നോക്കിയിട്ട് കൂട്ടിയും കുറക്കും ചെയ്തോളൂ. ഞാനിപ്പോൾ ഇവിടെ 5 എണ്ണം ഇടുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. അതുകൊണ്ട് തന്നെ ഈ 2 ഗ്ലാസ് അരിക്ക് കറക്റ്റായിട്ട് ഉണ്ടാവും എരിവ്. നിങ്ങളെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ എരിവ് അനുസരിച്ചിട്ട് നിങ്ങൾ കൂട്ടിയും കുറക്കും ചെയ്തോളൂ. ഒരുവിധം നന്നായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുക. ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയിട്ട് ആ ഒരു റോസ്മെല്ല് പോകുന്നവരെ നന്നായിട്ട് വഴറ്റണം. അല്ലെങ്കിൽ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ വേറൊരു സ്മെല്ല് വരും. അതുകൊണ്ട് നന്നായിട്ട് വഴറ്റുക. ആ ഒരു സ്മെല്ല് പോയതിന് ശേഷം നമുക്ക് 4 തക്കാളി നന്നായിട്ട് നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റുക. തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരണം. എന്നാലാണ് ആ റൈസ് ഇട്ട് അത് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് നന്നായിട്ട് പിടിക്കും. ഞാനിപ്പം കുറച്ച് കല്ലുപ്പ് ഇടുന്നുണ്ട്. സാൾട്ട് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റും. അപ്പം തക്കാളി നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടും. അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വരണമെങ്കിൽ നമ്മൾ സാൾട്ട് ഇട്ടിട്ട് വഴറ്റിയാൽ മതി. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും. ഞാൻ ചുമ്മാ പറഞ്ഞേ ഉള്ളൂ. ബിഗിനേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ തന്നെ ബാച്ചിലേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കെല്ലാം ചില ഡൗട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. പിന്നെ കൊത്തമല്ലിയും പുതിനയും കൂടിയിട്ട് നന്നായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. വാഷ് ചെയ്തിട്ട് അത് ഇതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റുക. ഈ സമയത്ത് തന്നെ നല്ലൊരു ബിരിയാണിയുടെ സ്മെല്ല് നമുക്ക് വരും. അതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും ഈ റൈസ്. തക്കാളിയും ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്ന സമയത്ത് കറക്റ്റ് ഒരു ബിരിയാണി ഫ്ലേവർ വരും. ചിക്കനും അങ്ങനെയൊന്നും ഇല്ലാന്നേ ഉള്ളൂ. ഒരു മുട്ട പുഴുങ്ങി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുട്ട ബിരിയാണി പോലെ തന്നെ കഴിക്കാൻ പറ്റും പിള്ളേർക്ക്. ഇതിപ്പം പിന്നെ നവരാത്രി ആയത് കാരണം പിള്ളേർക്ക് വന്നിട്ട് ഇപ്പം ചോറും കറിയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, പച്ചക്കറി എന്നൊക്കെ പറയുമ്പം തന്നെ പിള്ളേർക്ക് വന്നിട്ട് അത്ര ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്യാവശ്യം ഇതിന് ഒന്നും വേണ്ടി വരില്ല കൂടെ കഴിക്കാൻ. ഇത് മാത്രം തന്നെ നന്നായിട്ട് സ്പൂണിട്ട് കഴിക്കുക. ചില പിള്ളേർ ടൊമാറ്റോ സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കും. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിള്ളേർക്ക് എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണം. ഞാനിപ്പം വതുങ്ങി വന്നതിന് ശേഷം അതിലേക്ക് വന്നിട്ട് റൈസ് ഇട്ടിട്ട് വഴറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുന്നേ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ജസ്റ്റ് അതിലിട്ട് വഴറ്റുന്നുണ്ട്. ലാസ്റ്റ് തക്കാളി വതുങ്ങി വന്നതിന് ശേഷം അതൊരു ജസ്റ്റ് ഒരു ആ ഒരു ബിരിയാണിയുടെ ഒരു ഫ്ലേവറിന് വേണ്ടി ഇട്ടതാണ്.
ടീസ്പൂൺ മതി. എന്നിട്ട് പിന്നെ അതിന് ശേഷം റൈസ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് അരി വന്നിട്ട് അതിൽ മിക്സാവണം നന്നായിട്ട്. എന്നിട്ട് അരി പൊട്ടി വരണം, അന്നേരമാണ് കറക്റ്റായിട്ട് പാകത്തിൽ നമുക്ക് കിട്ടുക. ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് ചെയ്യുന്നത്. കുക്കറിൽ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ നന്നായിട്ട് ഫുള്ള് വന്നിട്ട് വഴന്നിട്ട് കടിച്ചാലും നല്ലൊരു പൊട്ടുന്ന ഒരു പരുവത്തിലായ ശേഷം തിളച്ച വെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം തന്നെ ഒഴിക്കുന്നുണ്ട്. കുക്കറിൽ ഒഴിക്കുമ്പോൾ 1/2 ഗ്ലാസ് വെള്ളം സ്കിപ്പ് ചെയ്യുക. പക്ഷേങ്കിൽ ഞാൻ അത്യാവശ്യം കുഴഞ്ഞു വന്നാലാണ് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക ഈ തക്കാളി പുലാവിന്. അല്ലാണ്ട് വേറിട്ട് നിൽക്കുന്നതിനെക്കാട്ടും കുറച്ച് കുഴഞ്ഞു നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് വെള്ളം കറക്റ്റായിട്ട് തന്നെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. 2 ഗ്ലാസിന് 4 ഗ്ലാസ് വെള്ളം. ഇനി എല്ലാ അങ്ങനെ എല്ലാ കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ 3.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറിട്ട് വേറിട്ട് നിൽക്കും. ഇങ്ങനെ ചെയ്താലും വേറിട്ട് തന്നെ നിൽക്കും, പക്ഷേങ്കിൽ നന്നായിട്ടൊന്ന് കുഴഞ്ഞു കിട്ടും. അപ്പം പിള്ളേർക്കൊക്കെ ഈസി ആയിട്ട് കഴിക്കാനും എല്ലാം ഒരു ഇഷ്ടം വരും, ടേസ്റ്റും. അങ്ങനെയാണ് എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്. ചില എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ടാണ് പറയുന്നത്. അതിപ്പോൾ ഓരോരോ ആൾക്കാർക്ക് ഓരോ ഇഷ്ടങ്ങളായിരിക്കും. എന്നിട്ട് നന്നായിട്ട് വന്നിട്ട് മിക്സ് ചെയ്തിട്ട് തിളച്ച വെള്ളം ഇട്ടിട്ട് നമുക്ക് കുക്കറിൽ 2 വിസില്, എൻ്റെ കുക്കറിൽ 2 വിസിലാണ് എനിക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു അളവ് കിട്ടിയത്. നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾ റൈസ് എങ്ങനെയാണ് വേവിക്കുക, അതനുസരിച്ചിട്ട് കുക്കറിൻ്റെ വിസില് നിങ്ങൾ നോക്കിയിട്ട് ചെയ്തോ. ലാസ്റ്റ് ഞാനിപ്പം ക്ലോസ് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ 1/2 മുറി ലെമൺ പിഴിഞ്ഞ് ഒന്ന് ടേസ്റ്റ് നോക്കി ഉപ്പും എല്ലാം നോക്കിയിട്ടാണ് ഞാൻ വന്നിട്ട് മൂടിയിടുന്നത്. 1/2 മുറി മതി, അധികം വേണ്ട. കാരണം തക്കാളീൻ്റെ പുളി അധികം ഉണ്ടാവും, അതുകൊണ്ട് ഒന്ന് ചോറ് തമ്മിൽ ഒട്ടാതിരിക്കാനും അധികം, പിന്നെ ആ ഒരു ബാലൻസ് ആ എല്ലാം കൂടെ ബാലൻസ് ആകാനാണ് ഞാൻ ലെമൺ ഒഴിച്ചത്. ഞാനിപ്പം വിസില് നോക്കിയിട്ട് 2 വിസിലാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്തു. 2 വിസില് വന്നതിന് ശേഷം നല്ലോണം വന്നിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഇതേപോലത്തെ ഒരു പരുവത്തിൽ വരണം. അത്യാവശ്യം വന്നിട്ട് ഒട്ടാതെ അതേപോലെ തന്നെ കുറച്ച് വെന്തിട്ട് ഇത് ഇതേപോലെ, അപ്പോഴാണ് കറക്റ്റ് ആ ഒരു കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ ഇത് ചുമ്മാ ഒരു എന്താ പറയുക, ഒന്നിൻ്റെ കൂടെയല്ല കഴിക്കുന്നത്, ചുമ്മാ തന്നെയാണ് കഴിക്കുന്നത്. ഇങ്ങനെ കഴിക്കാനേ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇത് ഡിന്നറിന് വേണ്ടിയിട്ട് ആക്കിയതാണ് ആക്ച്വലായിട്ട്. ഞാനിപ്പോൾ ഇതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാൻ പോകണം. നന്നായിട്ട് കണ്ടാൽ അറിയാൻ പറ്റും, സൂം ചെയ്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലോണം നല്ലൊരു ടേസ്റ്റും ഉണ്ട്, നല്ല ഫ്ലേവറും, കൊത്തമല്ലിൻ്റെയും പുതുലേൻ്റെയും ഒക്കെ ആ ഒരു നല്ല ഫ്ലേവർ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഫോട്ടോസ് എടുക്കേണ്ടിട്ട് ഒരു സെർവിങ് ബോളിലേക്ക് മാറ്റിയിട്ട് ഇതൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്യുകയാണ് ഫോട്ടോസ് എടുക്കേണ്ടിയിട്ട്. എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. പിള്ളേർക്കൊക്കെ ഇഷ്ടം വരും ഈ റൈസ്. ഞാനിവിടെ ലഞ്ച് ബോക്സിലൊക്കെ അത്യാവശ്യം കൊടുക്കുന്നതാണ്. ഞാനൊന്ന് വെറുതെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റാണ്, ക്യാൻസേ ഇല്ല, സൂപ്പറായിട്ടുണ്ട്. നല്ല എരിവ് കറക്റ്റായിട്ടുണ്ട്. ഈ 5 പച്ചമുളക് ഇട്ടത് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അതുപോലെ എൻ്റെ മറ്റുള്ള വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ചെയ്യണം. അതേപോലെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പോഴാണ് എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരൂ. അപ്പോൾ എന്നും ഒരു പുതിയ ഡിഷുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. താങ്ക് യു.